മദ്യാധികാര വാഴ്ചയ്ക്കെതിരെ ജനാധികാര വിപ്ലവം. മദ്യ നിരോധന അനുകൂലികൾക്ക് മാത്രം വോട്ട് തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി കേരള മദ്യനിരോധന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് നയ പ്രചാരണ ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ പി എസ് രഞ്ജിത് കുമാർ അധ്യക്ഷനായി. മുദ്രാവാക്യമുയർത്തി കേരള മദ്യനിരോധന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വാഹന പ്രചരണ ജാഥയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സി പി എം നേതൃത്വം നൽകി വരുന്ന എൽ ഡി എഫ് ഗവൺമെന്റ്, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും മദ്യഷാപ്പുകൾക്ക് ലൈസൻസ് നൽകിക്കൊണ്ട് നമ്മുടെ കേരളത്തെ വീണ്ടും സമ്പൂർണ്ണ മദ്യം ലഭിക്കുന്ന ഒരു സംസ്ഥാനമാക്കി മാറ്റുവാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. സ്ത്രീകളുടെ സമാധാനവും സുരക്ഷയും കണക്കിലെടുത്ത ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിലെ മുഴുവൻ ബാറുകളും മദ്യശാലകളും അടച്ചുപൂട്ടിയപ്പോൾ പിന്നീട് ഭരണത്തിലേറിയ ഇടതുപക്ഷ സർക്കാർ ബീവറേജും വൈൻ പാർലറുകളും മദ്യശാലകളും ഉൾപ്പെടെയുള്ളവ തുറന്നുകൊടുക്കുന്ന കാഴ്ചയാണ് കേരള ജനത കണ്ടതെന്ന് കേരള മദ്യനിരോധന സമിതി ഭാരവാഹിയും ജാഥാ ലീഡറുമായ ഇയച്ചേരി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. അധികാരത്തിലെത്തി ആ ജനങ്ങളെ വഞ്ചിക്കുക, ഇതെങ്ങനെയാണ്? പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് വ്യാമോഹിപ്പിച്ച് കാര്യം കഴിഞ്ഞാൽ അവളെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന വിടനായ ഒരു കാമുകനേക്കാൾ നികൃഷ്ടരാണ്. ജനങ്ങൾക്ക് വോട്ട് കൊടുത്ത് അധികാരം കരസ്ഥമാക്കി കാര്യം കഴിഞ്ഞപ്പോൾ അവരെ വലിച്ചെറിയുന്ന ഭരണകൂടം. എന്താ അങ്ങനെ പറയാ? ഒരു പെൺകുട്ടിക്ക് എത്രമാത്രം വലുതാണ് അവളുടെ ചാരിത്രം? ഒരു പൗരന് വോട്ടർക്ക് അത്ര വിലപ്പെട്ടതാണ് അവന്റെ വോട്ടവകാശം. ഈ വോട്ടവകാശം കവർന്നെടുക്കാൻ മദ്യമില്ലാത്ത ലഹരിയില്ലാത്ത കേരളം തരുമെന്ന് ആ പറഞ്ഞ് അമ്മ സഹോദരിമാരോട് ആ സന്തോഷത്തിൽ വോട്ട് വാങ്ങി അധികാരത്തിലെത്തി അത് വലിച്ചെറിയുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. ഞങ്ങളെ കൊണ്ട് ചില പറയാറുണ്ട്, ഇവർ യു ഡി എഫിന്റെ ബി ടീമാണെന്ന്. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രചരണ ജാഥയ്ക്ക് പപ്പൻ കണ്ണാട്ടി നേതൃത്വം നൽകി. ചടങ്ങിൽ വി കെ ദാമോദരൻ, വേലായുധൻ കീഴയൂർ, ഇയച്ചേരി പത്മിനി ടീച്ചർ, പ്രമോദ് സമീർ തുടങ്ങിയവർ പങ്കെടുത്തു. കിട്ടിയല്ലോ, ഇത് തന്നെ നോക്കൂ. ഇതേ നെക്ലസ് അല്ലേ? എക്സ്ക്യൂസ് മീ, ഇത് സെയിം തന്നെയല്ലേ? ഇത് ഞങ്ങൾ കൊച്ചിന്ന് വാങ്ങിയതാ. പക്ഷെ മുംബൈയിൽ ഗോൾഡ് റേറ്റിന് വ്യത്യാസം വരില്ലേ? വരാം, പക്ഷേ മലബാറിലല്ല. കാരണം മലബാർ നൽകുന്നു വൺ ബെസ്റ്റ് റേറ്റ് ഫോർ ഗോൾഡ്. ഇന്ത്യയിലെ എവിടെയും, കൊച്ചി ആയാലും മുംബൈ ആയാലും, വൺ ഇന്ത്യ വൺ ഗോൾഡ് റേറ്റ്. പിന്നൊരു കാര്യം, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്, റെസ്പോൺസിബിളി സോഴ്സ്ഡ്. ഇതാണ് മലബാർ പ്രോമിസ്. നിങ്ങൾക്ക് ഈ ജ്വല്ലറി നന്നായി ചേരും. ആക്ച്വലി ഇതെന്റെ മരുമോൾക്കാണ്. Same piece വേണ്ടിയിട്ടാണ്. I like it. One India, one gold rate. ഇതാണ് മലബാർ പ്രോമിസ്.